എല്ലാവർക്കും നമസ്കാരം. വാസാസ് വാലിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? ഇന്ന് കുട്ടികളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് നമുക്കിന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. ദം ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അതിൽ ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട്. അത് നല്ല ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. അത് നല്ല ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്നാൽ ചിക്കൻ ബിരിയാണിക്കുള്ള ഇൻഗ്രീഡിയൻസ് പറയാം. ജീരകശാല അരി 20 മിനിറ്റ് കുതിർത്ത് നന്നായി കഴുകി ഊറ്റി വെച്ചതാണ്. 4 കപ്പ് എടുത്തിട്ടുണ്ട്. ചിക്കൻ 1 കിലോ എടുത്തിരിക്കുന്നത്, നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ബിരിയാണിക്ക് ഉള്ള ഉള്ളിയാണ് 4 എണ്ണം ചെറുതായി അരിഞ്ഞതാണ്. ചിക്കനിലേക്കുള്ള ഉള്ളി 2 ഉള്ളി ചെറുതായി അരിഞ്ഞത്, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, ഇത് ഇഞ്ചി പേസ്റ്റാണ്, വെളുത്തുള്ളി പേസ്റ്റ്, പട്ട ഒരു 5 കഷ്ണം ചെറിയതാക്കി വെച്ചത്, ഏലക്കായ ഒരു 7 എണ്ണം ഉണ്ട്, ഗ്രാമ്പു ഒരു 10 എണ്ണം ഉണ്ട്, മല്ലിയില 2 തക്കാളി ചെറുതായി അരിഞ്ഞത്, ചെറുതായി അരിഞ്ഞ പച്ചമുളക്, അതിനാവശ്യത്തിന് 2 ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്, കുറച്ച് പുതിനയില, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ്. ഇത് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് സാജീരകം, മുന്തിരി, അണ്ടിപ്പരിപ്പ്. ഇനി നമുക്കിന്ന് തുടങ്ങാം. നമുക്ക് ഈ ചിക്കൻ കുറച്ച് നേരം ഒന്ന് പുരട്ടി ഫ്രിഡ്ജിൽ വെക്കണം. അതിന് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി ഇടുന്നുണ്ട്, മല്ലിപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിൽ ഉപ്പിട്ടാൽ മതി. ഓരോരുത്തർക്കും ഉപ്പ് എങ്ങനെയാ വെച്ചാൽ അങ്ങനെ ഇട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് ചിക്കൻ ഇട്ട് നന്നായി കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. എന്നാലേ നന്നായി എനിക്ക് പിടിക്കുള്ളൂ. എന്നിട്ടൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വയ്ക്കുക. പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് എല്ലാവരും ശരിക്കും ഇത് വലിയ പീസാക്കിയിട്ടാണ് ബിരിയാണിക്ക് എടുക്കാറുള്ളത്. ഞാൻ മീഡിയം സൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഓരോരുത്തർക്കും ഇഷ്ടം പോലെ ആവാം. മുളക് പൊടി ഇനിയും ചേർക്കണില്ല, ഇതിൽ ചേർത്തതേ ഉള്ളൂ. അപ്പോൾ പാകത്തിന് ചേർക്കുക. ഇനി ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വയ്ക്കട്ടെ. അപ്പോഴേക്കും ബാക്കി ഉള്ളി വറവും ഒക്കെ കഴിക്കാം. പട്ടയും ഏലക്കായും ഗ്രാമ്പും കൂടെ ഒന്ന് വറക്കണം. സാജീരകം കൂടെ ഒന്ന് വറുത്ത് പൊടിക്കണം. അതൊരു സ്പെഷ്യൽ മസാലയാണ്. എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി വറുത്തെടുക്കുക. ഉള്ളി നന്നായി ബ്രൗൺ കളറായി വെക്കണം. കുറച്ച് ഉപ്പിടുകയാണ്. അപ്പോൾ വേഗം മൂത്ത് കിട്ടും. ഉള്ളി ഗോൾഡൻ ബ്രൗൺ കളറാവണം അതുവരെ. അപ്പോഴേക്കും നമുക്ക് ചോറ് അരി വേവിക്കാൻ വയ്ക്കാം. അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ പട്ടയും ഗ്രാമ്പും 2 ഏലക്കായ ഇട്ടിട്ടുണ്ട്. ഏലക്കായ ഒന്ന് ചതച്ചിടണം. ഇനി അതിൽ 8 ഗ്ലാസ് വെള്ളം വെച്ചിരിക്കുന്നത്. 4 കപ്പ് അരിക്ക് 8 കപ്പ് വെള്ളം. ഇനി അതിൽ വെള്ളം തിളയ്ക്കണം. കുറച്ച് നെയ്യ് ഒഴിക്കണം. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് അത് വയ്ക്കുന്നത്. ഉപ്പ് ഇടണം. ആവശ്യത്തിൽ ഉപ്പ്, ഇത്തിരി കൂടുതൽ ഉപ്പ് ഇടണം.
ഞാൻ നല്ലോണം തിളയ്ക്കണം. ഞാൻ കുറച്ച് കളറ് വേണമെങ്കിൽ കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഞാൻ വെള്ളം നന്നായി തിളച്ചിട്ട് വേണം അരി ഇടാൻ. അരിയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി അരിക്കിടാം. അത് അരി നന്നായി തിളയ്ക്കട്ടെ. എന്നിട്ട് അത് അടച്ചു വയ്ക്കുക. പിന്നെ ഒരു പകുതി വേവാകുമ്പോൾ ഒന്നും കൂടെ എടുത്ത് ഇളക്കിയിട്ട് വല്ലാണ്ട് വേവരുത്, മുക്കാൽ വേവേ പാടുള്ളൂ. ദമ്മിടുമ്പോൾ ഒന്നും കൂടി വേവുമല്ലോ. ഉള്ളി ആയിട്ടുണ്ട്, വാങ്ങാണ്. ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ചിക്കനിലേക്കുള്ള ഉള്ളി വഴറ്റണം, നല്ല സോഫ്റ്റായിട്ട് വരണം. അതൊന്ന് നന്നായി വഴറ്റണം. ഇത് പച്ചമുളക് ഇടുന്നുണ്ട്, ഒരു 6-7 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴണ്ട് വരണം, സോഫ്റ്റായിട്ട് ആവണം. അതുവരെ എണ്ണയിൽ കിടന്ന് വറവാകണം. അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കണം. ചിക്കൻ്റെ ഒന്ന് ആവുമ്പോഴേക്കും അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിരിക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി മൂത്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് വാങ്ങാം. ഉള്ളി സോഫ്റ്റായി വരുന്നുണ്ട്. ഒന്നും കൂടെ ഒന്നായ എനിക്ക് തക്കാളി മസാലകളും ഇടാം. ഉള്ളി നന്നായി ആയിട്ടുണ്ട്. ഇനി എനിക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇനി അത് നന്നായി ഒന്ന് മൂത്ത് വന്നതിൻ്റെ ശേഷം നമുക്ക് തക്കാളി ഒന്ന് ആടണം. പിന്നെ ചിക്കൻ ഇടാം. ഒന്ന് നന്നായി മൂക്കട്ടെ, പച്ചച്ചോയൊന്ന് മാറട്ടെ. ഉള്ളി വെളുത്തുള്ളി ഇഞ്ചിയും പച്ചച്ചോയ മാറണം. അതുവരെ ഒന്ന് ഇളക്കുക. വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ഇടാൻ മൂക്കട്ടുണ്ടെങ്കിൽ തക്കാളി ഇടാം. തക്കാളി ഒന്ന് നന്നായി വഴണ്ട് വന്നാൽ പൊടി മസാലകളിട്ട് ചിക്കൻ ഇടാം. തക്കാളി നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ ഇടുകയാണ്. ചിക്കൻ കുറച്ച് 10 മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ അത് വല്ലാതെ വെള്ളമൊഴിക്കാതെ ആയ വേഗമാവും ചിക്കൻ. ഇതിലേക്ക് മസാല ഇടണം. പട്ടയും ഗ്രാമ്പും മസാലയിലൊക്കെ പൊടിച്ചതാണ്. കുറച്ച് മല്ലിയും കുറച്ച് പുതിനയും ഇടുന്നുണ്ട്. പുതിന അധികം പാടില്ല, കുറച്ചേ പാടില്ല. നമുക്ക് ഒന്ന് കിടന്ന് വേവട്ടെ. വെള്ളം അധികം ഒഴിക്കണ്ട, ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. ഒന്ന് നല്ലോണം വഴറ്റിയതിന് ശേഷം ഒരു 1/4 കപ്പ് വെള്ളം ഒഴിക്കുക. അധികം വെള്ളം ഒഴിച്ചാൽ വേകാൻ ബുദ്ധിമുട്ടാണ്. നല്ലോണം വേവട്ടെ, നമുക്ക് അടച്ച് വയ്ക്കാം. ചോറൊരു 3/4 വേവായിട്ടുണ്ട്. നമുക്കിനി ഇത് ദമ്മിടാൻ നോക്കാം. ചിക്കൻ ആയിട്ടുണ്ട്. ഞാൻ എനിക്ക് കുറച്ച് ഉള്ളി വറുത്ത് പൊടിച്ചത് ഇടുന്നുണ്ട്.
ആ ഉള്ളി വറുത്ത കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. അത് നല്ല മണം സ്വാദും കിട്ടും അതിട്ടാൽ. ഇനി നമുക്ക് ദമ്മിടാം. ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി ഒരു വേവും കൂടെ അതിലിടുമ്പോൾ കിട്ടും. ദമ്മിലിടാൻ ഞാൻ ദമ്മിടാൻ പോവുകയാണ്. അപ്പോൾ അടിയിൽ ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവ വെച്ചിട്ടുണ്ട്. അതിലാണ് ഇത് വെച്ചിരിക്കുന്നത് ചെമ്പ്. ഞാൻ ആദ്യം കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യെല്ലാം അവിടേക്കൊന്ന് ആക്കാം. എന്നിട്ട് കുറച്ച് റൈസ് ഇടാം. ഞാൻ അതിൽ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇടാൻ മറന്നു കേട്ടോ. റൈസിൽ കുറച്ച് റൈസ് ഇടാം. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടാം. മല്ലിയില ഇടുന്നുണ്ട്. ഇതിനെല്ലാം വളരെ കുറവേ വേണ്ടു. ചിക്കൻ ഇടണം. ചിക്കൻ നമുക്ക് പരത്തി കൊടുക്കാം. ചിക്കൻ ഇട്ടു. ഇനി റൈസ് ഇടുകയാണ്. ഞാൻ ലെയറാക്കി ഇടാം. ഇതിൽ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുന്നുണ്ട്. ചിക്കൻ ഇടുകയാണ്. ഇപ്പം ഇതിനെ 3 ലെയറാക്കി വെച്ചിട്ടുണ്ട്. ചിക്കനും റൈസും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് മേലെ ഗാർണിഷ് ചെയ്യാം. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും പിന്നെ മല്ലിയിലയും കുറച്ച് ഉള്ളി റോസ്റ്റ് ചെയ്തതും പുതിനയിലയും കുറച്ച് ഇടുന്നുണ്ട്. ഇനി എൻ്റെ മീതെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്താൽ അത് അടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കോളും. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് അടച്ച് വയ്ക്കാൻ നമുക്കത്. അടച്ച് വെച്ചാൽ അതിൻ്റെ മുകളിലൊരു കനവും വയ്ക്കാം. ഒരു 15 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അത് 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ദമ്മായോ നോക്കാം. നല്ല ഒരു ദം ബിരിയാണി ആയിട്ടുണ്ട്. നോക്കാം എങ്ങനെയുണ്ട് നോക്കാം. നല്ല മണമൊക്കെ ഉണ്ട്. നല്ല ഫ്ലേവറുണ്ട്. നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.